അമ്പലം അല്ലെങ്കിൽ ക്ഷേത്രം എന്നൊക്കെ പറയുമ്പോൾ ഒരു ശ്രീകോവിലും അതിനുള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഗ്രഹവും പൂജാരിയും ഒക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. എന്നാൽ പ്രകൃതി തന്നെ ശ്രീകോവിലായി മാറിയ ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. മലനിരകളും വയലേലകളും പനമരക്കൂട്ടങ്ങളും ഒക്കെ ഭംഗി ചാർത്തുന്ന കൊല്ലങ്കോട് എന്ന പാലക്കാടൻ ഗ്രാമത്തിലൂടെയുള്ള ഒരു യാത്ര. മാങ്കാവുകുളം ഹെറിറ്റേജ് ഹോം സ്റ്റേയിലെ താമസം കഴിഞ്ഞ് പല്ലശ്ശനയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ അടുത്ത് വേറെ ഏതെങ്കിലും സ്ഥലം കാണാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഡ്രൈവറാണ് പറഞ്ഞത് ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തെ പറ്റിയും അതിൻ്റെ മനോഹരമായ ലൊക്കേഷനെ പറ്റിയും. കളിയാട്ടം, ഒടിയൻ, കുഞ്ഞിരാമായണം, ഒരു മുറേ വന്ന് പാർത്തായ, അങ്ങനെ കുറേ സിനിമകളും പിന്നെ കുറേ ആൽബം സോങ്സ് ഒക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം കൂടിയാണ് ഇതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ കാണാനുള്ള താല്പര്യം ഒന്ന് കൂടിയെന്ന് പറയേണ്ടതില്ലല്ലോ. മഞ്ഞിൻ്റെ പുതപ്പണിഞ്ഞ് മേഘങ്ങളോട് കുശലം പറഞ്ഞിരിക്കുന്ന നെല്ലിയാമ്പതി മലനിരകളുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ പോവുക. പ്രകൃതിയുടെ എല്ലാ മനോഹാരിതയും ഒത്തുചേർന്ന കേരളത്തിലെ ഒരു സ്ഥലം പാലക്കാടാണെന്ന് എനിക്ക് തോന്നുന്നു. കാടും മലയും പുഴയും വയലും അങ്ങനെ പ്രകൃതിയെ സ്നേഹിക്കുന്നവരുടെ കണ്ണും മനസ്സും നിറയ്ക്കുന്ന എല്ലാം നൽകി ദൈവം അനുഗ്രഹിച്ചൊരു സ്ഥലം. അങ്ങനെ നമ്മൾ ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ തന്നെ നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്നതാണ് ഈ വലിയ ആൽമരങ്ങൾ. 4 വലിയ ആൽമരങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ ആൽമരങ്ങളുടെ നിഗൂഢ ഭംഗിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ശിവഭഗവാന്റെ പ്രതിരൂപമായ കറുപ്പസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കറുപ്പസ്വാമി ക്ഷേത്രങ്ങൾ കൂടുതലായിട്ടും തമിഴ്നാട്ടിലാണ് കാണപ്പെടുന്നത്. പാലക്കാട് തമിഴ്നാടിനോട് ചേർന്ന പ്രദേശമായതുകൊണ്ടായിരിക്കാം ഈ ഒരു ഭാഗത്ത് കറുപ്പസ്വാമി ക്ഷേത്രം വന്നത്. സാധാരണയായി അമ്പലങ്ങളിലൊന്നും അഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങോട്ട് കയറാനും വീഡിയോ എടുക്കാനൊക്കെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരാളോട് ചോദിച്ചപ്പോൾ ഇവിടെ അങ്ങനെയൊന്നുമില്ല, ആർക്ക് വേണേലും വരാം, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പ്രകൃതി തന്നെ ഒരു ക്ഷേത്രം ഒരുക്കുമ്പോൾ അവിടെ ജാതിമത വേർതിരിവൊന്നും ഉണ്ടാവാനിടയില്ലല്ലോ അല്ലേ? അല്ലെങ്കിലും നമ്മൾ ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഇനി ഒരു മതത്തിലും വിശ്വസിച്ചില്ലെങ്കിലും മാനുഷിക മൂല്യങ്ങളായ പരസ്പര സ്നേഹവും കരുണയും ദയയുമൊക്കെ കൈവിടാതെ ജീവിക്കുകയാണെങ്കിൽ ഈ ഭൂമി തന്നെ ഒരു സ്വർഗമായി മാറില്ലേ? ഈ ആൽമരങ്ങൾ പകർന്നു നൽകുന്ന തണലും തണുപ്പും ഒരു വല്ലാത്ത അനുഭൂതിയാണ് മനസ്സിൽ നിറയ്ക്കുന്നത്. ഇവിടുത്തെ പൂജയെപ്പറ്റി പറയുകയാണെങ്കിൽ നേർച്ച നേർന്ന ആഗ്രഹം സഫലമായ ഭക്തജനങ്ങൾ ആടിനെയും കോഴിയെയും ഒക്കെ കൊണ്ടുവന്ന് ഒരാൽമരത്തിന് ചുവട്ടിൽ അവയെ പൂജിച്ച് പിന്നീട് മറ്റൊരു ആൽമരത്തിന് ചുവട്ടിൽ അവയെ ബലിയായി അറുത്ത് പിന്നീട് അവയെ പാകം ചെയ്ത് മറ്റൊരു ആൽമരത്തിന് ചുവട്ടിൽ കറുപ്പസ്വാമിക്ക് നിവേദ്യമായി അർപ്പിച്ച് അതിനുശേഷം ബാക്കിയുള്ളത് അവരും അവിടെ വെച്ച് തന്നെ കഴിക്കുന്നു. ഇങ്ങനെയാണ് ഇവിടുത്തെ പൂജാരീതികൾ. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഏതൊരു ഭക്തനും പൂജ ചെയ്യാം. പൂജാരിയുടെ ആവശ്യമൊന്നുമില്ല. ഇനി പൂജാരിയെ കൊണ്ട് ചെയ്യിപ്പിക്കണമെങ്കിൽ അങ്ങനെയും ആവാം. വീട് വെക്കാനും കുഞ്ഞുങ്ങളുണ്ടാവാനൊക്കെ ആൾക്കാർ നേർച്ച നേർന്നിട്ട് അതിൻ്റെ രൂപങ്ങൾ അവിടെ ക്ഷേത്രത്തിന് മുമ്പിൽ തൂക്കിയിടാറുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ചെയ്യണം കേട്ടോ. താങ്ക് യു ഫോർ വാച്ചിങ്.